ഹായ് ഫ്രണ്ട്സ്, ബ്ലോഗേഴ്സ് കേരള. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അൺബോക്സിംഗ് ആണ്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് നൈറ്റ് യാത്ര ചെയ്യുമ്പോഴൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വളരെ നല്ലൊരു കണ്ണാടിയാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വാങ്ങണമെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്മളിത് ഷോപ്പ് ക്ലൂസ് എന്നുള്ള ഒരു ആപ്ലിക്കേഷനിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം തൊട്ടടുത്ത ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് തൊട്ടുമുകളിലെ കാണുന്ന ഓൾ എന്നുള്ള ബെല്ലൈക്കനും എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുന്ന നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ.